ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നോസ് ക്ലിപ്പ്, ഈ കൂർക്കമ്മലി എന്ന് പറയുന്ന വലിയൊരു പ്രശ്നത്തിന് പരിഹാരമായിട്ട് ഉള്ളൊരു പ്രോഡക്റ്റാണ് നോസ് ക്ലിപ്പ് എന്ന് പറയുന്നത്. പലർക്കും വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ഒരു സംഭവമാണ് ഈ കൂർക്കമ്മലി എന്ന് പറയുന്നത്. അത് കൂർക്കം വലിക്കുന്നവർക്കല്ല, കൂടെ കിടക്കുന്നവർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പം ഇത് ഫ്ലിപ്പ്കാർട്ടിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കി. അപ്പം എനിക്കും കൂർക്കം വലിയുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇത് ഉപയോഗിച്ചിട്ട് സൗണ്ട് കുറവുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. അപ്പം ഇത് ഫ്ലിപ്പ്കാർട്ടിൽ കിട്ടും. 300 രൂപ താഴെ ഉള്ളൂ. 2 പാക്കറ്റാണ് ഒരു ഇതിൽ വരുന്നത്. ഏകദേശം 200 ചില്ലറ രൂപയാണ്. ഇതിന് 300 രൂപയ്ക്കകത്താണ് ഇത് വരുന്നത്, ഇതിൻ്റെ വില വരുന്നത്. ഈ കൂർക്കമ്മലി എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമുള്ള കേസാണ്. പല ദാമ്പത്യ ജീവിതങ്ങളും തകരാൻ ഇടയായിട്ടുണ്ട് കൂർക്കമ്മലി കാരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു പരിഹാര മാർഗ്ഗമാണ് ഈ ഒരു നോസ് ക്ലിപ്പ്. ഇത് ആവശ്യമുള്ളവർ വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. ഇത് എൻ്റെ ഒരു അനുഭവത്തിൽ ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് സൗണ്ടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇത് ആദ്യമൊക്കെ വെക്കുമ്പോൾ ഇച്ചിരി ഒരു ഇറിറ്റേഷൻ തോന്നി. പിന്നെ അത് 1-2 ദിവസം എടുക്കുമ്പോൾ അതങ്ങ് ക്ലിയർ ആയിക്കോളും. ആദ്യം ഒരു ചെറിയ ടൈറ്റ് കാണും ഇത് മൂക്കിലോട്ട് വെക്കുമ്പോൾ, നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് കാണും. പക്ഷേ പിന്നീടത് നമുക്ക് നല്ല സ്യൂട്ടായിട്ട് തോന്നിയത്, വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഈ ഒരു നോസ് ക്ലിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ കൂർക്കൻ വലിയുടെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതൊരു പ്ലാസ്റ്റിക് പ്രോഡക്റ്റാണ്. അതിൻ്റെ ബാക്ക് വശം നമ്മുടെ മൂക്കിലേക്ക് പോകുന്ന ആ ഒരു ഇതെന്ന് വെച്ചാൽ ഒരു സിലിക്കോൺ ടൈപ്പ് പ്രോഡക്റ്റുമാണ്. അങ്ങനെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് ഫിക്സ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് അത്ര ഹാർഡും അല്ല. ഉപയോഗിക്കേണ്ടത് ഈ ഒരു പൊസിഷനിലാണ്. മൂക്കിലേക്ക് ഇത് ഫിക്സ് ചെയ്ത് നമുക്ക് റിലാക്സ് ആയിട്ട് കിടന്നുറങ്ങാം. ഒരു പരിധി വരെയൊക്കെ നമുക്ക് കൂർക്കമ്മലി നിയന്ത്രിക്കാൻ പറ്റും ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട്. ഇത് ഒരു സിലിക്കോൺ മെറ്റലാണ്, വലിയ ഹാർഡൊന്നുമില്ല. നമുക്ക് മൂക്കിൽ ഫിക്സ് ചെയ്യാനൊക്കെ പറ്റും. ഇതൊരു പ്ലാസ്റ്റിക്കാണ് ഈ മെറ്റൽ വരുന്നത്. ഇതൊരു പ്ലാസ്റ്റിക്കാണ് വരുന്നത്. ഇതിനുള്ളിൽ ചെറിയൊരു ഫിൽറ്ററിൻ്റെ ഒരു ചെറിയൊരു സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. എയർ ഫിൽറ്റർ ചെയ്താണ് വരുന്നതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ എന്തായാലും 2 ദിവസം ഞാൻ ഉപയോഗിച്ച് നോക്കി, വലിയ ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെട്ടില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങിയത് ഉപയോഗിച്ച് നോക്കുക. ഇത് ഫ്ലിപ്പ്കാർട്ടിലും ആമസോണിലൊക്കെ ഇത് ലഭ്യമാണ്. അപ്പോൾ നിങ്ങളും ഇത് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. ഇതാണ് അതിൻ്റെ പാക്ക്.